നിലത്ത് പരന്നു കിടക്കുന്ന നാണയങ്ങളിൽ നിന്ന് 4 എടുത്ത് വൃദ്ധൻ തോണിക്കാരന്റെ നേർക്കു നീട്ടി. ഇത് വാങ്ങിയിട്ട് കല്ലും തോണി ഇങ്ങു മാറ്റിക്കെട്ട്. വൃദ്ധന്റെ സ്വരത്തിലെ പാരുഷ്യം അവിടെയുള്ളവരെ ഒന്നടങ്കം ഞെട്ടിച്ചു. എന്തൊരാജ്ഞാശക്തി! ആ കണ്ണുകളിൽ ജ്വലിക്കുന്ന ദേഷ്യത്തിന്റെ കനൽ തന്നെ. തോണിക്കാരൻ സർവാംഗം വിയർത്തുപോയി. പരീക്ഷയ്ക്ക് ഒരുങ്ങാത്ത കുട്ടി ചോദ്യപേപ്പറിലെ കറുത്ത അക്ഷരങ്ങൾക്ക് മുന്നിൽ പകച്ചിരിക്കുന്നതുപോലെ അയാൾ കൈ രണ്ടും തലയിൽ വെച്ച് നിലത്തിരുന്നുപോയി. വെറുതെ ഒരു രസത്തിന് കിഴവനോട് അങ്ങനെ പറഞ്ഞതാണ്. പക്ഷേ അതിത്ര വലിയ പൊല്ലാപ്പാകുമെന്ന് ആരറിഞ്ഞു? 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയ തൊഴിലാണ്. വർഷം എത്ര കഴിഞ്ഞു? കയറിക്കിടക്കാൻ ചോർന്നൊലിയുന്ന ഒരു കൂരയല്ലാതെ തനിക്കെന്തുണ്ട്? ലക്ഷ്യമറിയാതെ ഒഴുകി നീങ്ങുന്ന തോണിയെപ്പോലെ ജീവിതം എങ്ങനെയോ മുന്നോട്ടു പോകുന്നു. അച്ഛൻ്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങിയ ഈ തോണിക്കയറാണ് 5 ജീവിതങ്ങൾക്ക് പട്ടിണിയിൽ നിന്നും ആശ്രയമായി തീരുന്നത്. ഇത് കൈവിട്ടു പോയാൽ കാരണവരെ! കുഞ്ഞിക്കണ്ണൻ്റെ ചങ്ക് തകർന്ന വിളി. ആളുകൾ അമ്പരന്നുപോയി. അല്പം മുമ്പ് കടുവയെപ്പോലെ അലറിയവനാണ് ഇപ്പോൾ ആട്ടിൻകുട്ടിയെപ്പോലെ നിൽക്കുന്നത്. തോണിക്കയർ ഏൽപ്പിക്കടാ, എന്നിട്ട് വേഗം വീട്ടിലേക്ക് പോയിക്കോ. ഈ നാടൽപ്പം പിശകാം. അതുവരെ നിശബ്ദനായി നിന്ന ഒരു കരപ്രമാണി സ്വരമുയർത്തി.